പ്രണാമം. വേഗം വേഗം വായിച്ചോളാലോ. ഞാന് കൊച്ചിന് ഇത്തിരി ആഹാരം എടുത്തു കൊടുക്കായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. 36 മാതാജി? ലൈവ് ഇടുക, എളുപ്പം വായില്ലേ. വായിച്ചു. ദൈവം ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 5 ശ്ലോകം 36. കുർവാണായത്ര കർമാണി ഭഗവത് ശിഷ്യായ സഹൃത് ഹൃനന്തി ഗുണനാമാനി കൃഷ്ണസ്യാന്യോസ്മരന്തി ജ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആജ്ഞാനുസരണം കർത്തവ്യം നിർവഹിക്കുന്ന വേളയിൽ ഒരാൾ സദാ ഭഗവാനെയും ഭഗവത് നാമങ്ങളെയും ഭഗവത് ഗുണങ്ങളെയും സ്മരിക്കുന്നു. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? ഓം നമോ തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും വേദധാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. മമ ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സർവരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ ഭഗവനലളിതാ ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമിന്റെ ജനാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാമതായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്റെ നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്ലാം മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ. നമ്മളിനി 29ാമത്തെ ശ്ലോകമാണ് അല്ലെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി രാജ്ഞൗപാദിശ്യ വിപ്രാജാതകോവിദാഃ ലബ്ധാ അവജിതയാ സർവേ പരിജഗ്നോ സ്വഗാൻ ഗൃഹാൻ. ഇതി രാജ്ഞൗപാദിശ്യ വിപ്രാജാതകോവിദാ ലബ്ധാ അവജിതയാ സർവേ പ്രതിജഗ്നോ സ്വഗാൻ ഗൃഹാൻ. ഇതി രാജ്ഞൗപാദിശ്യ വിപ്രാജാതകോവിദാഃ ലബ്ധാ അവജിതയാ സർവേ പ്രതിജഗ്നോ സ്വഗാൻ ഗൃഹാൻ.
ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം ആ, നമോ വായിക്കും. ഭഗവതേ വാസുദേവായ. ഇതി രാജ്ഞ ഉപാദിശ്യ വിപ്രാജാതക കോവിദാഹ ലബ്ധ അപചിതയ സർവേ പ്രതിജഗ്മു സ്വകാൻ ഗൃഹാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദർക്കിജെ. പ്രധാന പദാർത്ഥം ഇതി ഇപ്രകാരം രാജ്ഞെ രാജാവിനോട് ഉപാദിശ്യ ഉപദേശം നൽകിയ ശേഷം വിപ്രാഹ വേദങ്ങളിൽ നിപുണരായവർ. വിപ്ര എന്നുള്ള വാക്കുകളുടെ പ്രധാനമാണ് വേദങ്ങളിൽ നിപുണരായവർ, അതാണ് വിപ്ര. ജാതക കോപിതാഹ ജ്യോതിഷത്തിലും ജാത സംസ്കാര കർമ്മത്തിലും വിദഗ്ധരായവർ. ജാതകം തുടങ്ങിയവ എഴുതുന്നതിലും ഭാവി പ്രവചിക്കുന്നതിലും വിദഗ്ധരായവർ. ലബ്ധ അപചിതയ ധാരാളമായി പ്രതിഫലം ലഭിച്ചവർ. എന്താണ്, രാജാവ് അവർക്ക് ഇഷ്ടം പോലെ പ്രതിഫലം നൽകി, അല്ലെ, സമ്മാനങ്ങളൊക്കെ നൽകി അവരെ ആദരിച്ചു. സർവേ അവരെല്ലാം പ്രതിജ്ഞമുഹു മടങ്ങിപ്പോയി. സ്വഗാൻ അവരവരുടെ ഗൃഹാൻ ഭവനങ്ങളിൽ. അപ്പൊ ഇവിടെ ഏതാണ് പരീക്ഷത്തിന്റെ ജാതകത്തെ കുറിച്ച്, അല്ലെ, ഭാവിയെ കുറിച്ചെല്ലാം പ്രവചിച്ചു കഴിഞ്ഞപ്പോ യുധിഷ്ഠിര മഹാരാജാവ് അവർക്ക് ധാരാളമായിട്ട് സമ്മാനങ്ങൾ, അല്ലെ, വാരിക്കോരിക്കൊടുത്തു, അല്ലെ. അപ്പൊ അതെല്ലാം വാങ്ങിയിട്ട് സ്വീകരിച്ചിട്ട് വിപ്രന്മാര് എന്ത് ചെയ്തു? വിപ്രാഹ അവരുടെ ഗൃഹങ്ങളിലേക്ക് യാത്രയായി. അവരവരുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചുപോയി. ഹരേ കൃഷ്ണ. നിവർത്തന ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിജ്. ഇപ്രകാരം ജ്യോതിഷ ജ്ഞാനത്തിലും ജാത സംസ്കാര കർമ്മത്തിലും നിപുണരായവർ ശിശുവിന്റെ ഭാവിയെ സംബന്ധിച്ച് രാജാവ് യുധിഷ്ഠിരന് വിവരങ്ങൾ നൽകി. അനന്തരം ധാരാളമായി പ്രതിഫലം നൽകപ്പെട്ട അവർ അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചുപോയി. ഹരേ കൃഷ്ണ. രാധമാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പരീക്ഷത്തിന്റെ ഭാവി പ്രവചിച്ചിട്ട് എന്ത് ചെയ്തു? അവർക്ക് ഇഷ്ടംപോലെ സമ്മാനങ്ങളൊക്കെ നൽകി അവരെ യാത്രയാക്കി, ബഹുമാനപൂർവ്വം അവരെ യാത്രയാക്കി. ഭാവാർത്ഥം ഇതിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാനില്ല. ഭൗതികവും ആത്മീയവുമായ ജ്ഞാനത്തിന്റെ ഖജനാവാണ് വേദങ്ങൾ. അപ്പൊ വേദങ്ങളില് ഭൗതികവും ആത്മീയവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വേദങ്ങളില് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ അത്തരം ജ്ഞാനം ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയെ ലക്ഷ്യമാക്കിയിട്ട് ആകുന്നു. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള ജ്ഞാനവും വേണം, ആത്മീയമായിട്ടുള്ള ജ്ഞാനവും വേണം, അല്ലെ. ഭൗതികതയിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന തരത്തിലായിരിക്കണം നമ്മുടെ ഭൗതികതയിലുള്ള ജീവിതം. അപ്പൊ രണ്ടു തരത്തിലുള്ള ജ്ഞാനവും നമുക്ക് ആവശ്യമാണ്. അതെന്തിനിടയാക്കും? ആത്മസാക്ഷാത്കാരത്തിന് ഇടയാക്കും. പൂർണ്ണമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ ഭഗവാനിൽ എത്തിപ്പെടാനായിട്ട് നമ്മളെ സഹായിക്കും. അന്യഥ അല്ലെങ്കിൽ എല്ലാ വിധത്തിലും സംസ്കാര സമ്പന്നരായ ജനങ്ങളുടെ വഴികാട്ടിയാണ് വേദങ്ങൾ. അല്ലാതെ വേറൊരു തരത്തിൽ പറഞ്ഞ എന്താണ്? എല്ലാവരുടെയും സംസ്കാര സമ്പന്നരായ എന്ന് വെച്ചാൽ എന്താണ്? യഥാർത്ഥത്തില് വേദ സംസ്കാരം ഉൾക്കൊണ്ട അവരുടെ എല്ലാം ജനങ്ങളുടെ എല്ലാം ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഗൈഡായിട്ട്, വഴികാട്ടിയായിട്ട് വേദങ്ങൾ നിലനിൽക്കുന്നു. മനുഷ്യജന്മം എല്ലാ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള ഒരു സമ്പൂർണ്ണ അവസരമാണ്. ആകയാൽ ഭൗതിക ആവശ്യങ്ങളുടെയും ആത്മീയ മോക്ഷത്തിന്റെയും കാര്യങ്ങളിൽ മനുഷ്യജീവിതം വേദജ്ഞാനത്തിൽ യുക്തമായി മാർഗനിർദ്ദേശം ചെയ്തിരിക്കുന്നു. മനുഷ്യജന്മം 84 ലക്ഷം യോനികളിൽ പെട്ടിട്ട് നമുക്ക് മനുഷ്യജന്മം കിട്ടിയതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന് യഥാർത്ഥമായിട്ടുള്ള കാര്യത്തിൽ ശരിയായിട്ടുള്ള രീതിക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഈ ജന്മത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ച് നമ്മൾ സ്വകുടുംബത്തിൽ പോകണം. അപ്പൊ ആ തരത്തില് നമുക്ക് വഴികാട്ടിയാകാനായിട്ട് ആർക്ക് സാധിക്കുന്നു? വേദങ്ങൾക്ക് സാധിക്കുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? വേദജ്ഞാനത്തിനായി സവിശേഷമായി പ്രതിജ്ഞാർത്ഥത ലഭിക്കണം. ഇപ്പൊ ഇച്ചിരി തിരക്കിലാണ്, പിന്നെ വിളിക്കും.
ഹരേ കൃഷ്ണ. വേദജ്ഞാനത്തിനായി സവിശേഷമായി അർപ്പിതരായ വിശേഷ വീക്ഷണശാലികളായ വ്യക്തികളെ വിപ്രർ അഥവാ വേദജ്ഞാന ബിരുദധാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ആരാണ് വിപ്രർ എന്ന് പറയുന്നത്? വേദജ്ഞാനത്തിലെ ബിരുദധാരികൾ എന്ന് വെച്ചാല് അവർക്ക് ഉന്നത ജ്ഞാനം കിട്ടിയവരാണ്. ബിരുദധാരി എന്ന് വെച്ചാൽ ബിരുദധാരികൾ എന്ന് വെച്ചാൽ എന്താണ്? അവർക്ക് ഉന്നത ജ്ഞാനം കിട്ടിയിട്ടുണ്ട്, അല്ലെ? അതാണ് അവരെ കുറിച്ച് വിപ്രർ എന്നവരെ പറയുന്നത്. വേദങ്ങളിൽ വിഭിന്നങ്ങളായ വിജ്ഞാന ശാഖകളുണ്ട്. അവയിൽ ജ്യോതിഷവും രോഗനിർണയ ശാസ്ത്രവും സാധാരണക്കാരന് അത്യന്താപേക്ഷിതമായ രണ്ട് പ്രമുഖ ശാഖകളാവും. നമ്മൾ ഇന്നലെ പറഞ്ഞു, അല്ലെ? വേദങ്ങൾ, ഉപവേദങ്ങൾ, വേദാംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ അതിൽ വരുമ്പോ രണ്ട് പ്രധാനപ്പെട്ട അംഗങ്ങളായിട്ടാണ് ഏത് വരുന്നത്? അംഗങ്ങളായിട്ടാണ് ജ്യോതിഷവും പിന്നെ ഏതാ വരുന്ന? ആയുർവേദം, രോഗനിർണയ ശാസ്ത്രം, അതായത് ആയുർവേദം, അല്ലെ? അപ്പൊ ജ്യോതിഷവും ആയുർവേദവും ഇതായിട്ട് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട അംഗങ്ങളാണ്. അത് നമ്മുടെ സാധാരണക്കാരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ശാഖകളാണ്. ഇപ്പൊ നമ്മുടെ മുമ്പ് നമുക്ക് അലോപ്പതി ഒന്നും ഇല്ലല്ലോ, അല്ലെ? ഇംഗ്ലീഷ് മരുന്നുകൾ ഇല്ലാത്ത കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഏതായിരുന്നു? ആയുർവേദമായിരുന്നു. അപ്പൊ ആയുർവേദത്തിന് അപ്പം യഥാർത്ഥ ജ്ഞാനം ആവശ്യമായിരുന്നു. അത് രണ്ടും വേദങ്ങളിന്റെ ഉപവേദങ്ങളായിട്ട് അംഗങ്ങളായിട്ട് നിലനിൽക്കുകയും അതിൽ പലരും അവർക്കാണ് ഏത് സമയം മരണം വരും എന്നൊക്കെ വരെ പ്രവചിക്കാൻ ഈ ആയുർവേദക്കാർക്കൊക്കെ സാധിച്ചിരുന്നു. അതുകൊണ്ട് പൊതുവെ ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന ബുദ്ധിശാലികളായ വ്യക്തികൾ സമൂഹത്തിന് വഴികാട്ടുവാനായി വേദജ്ഞാനത്തിന്റെ വിവിധ ശാഖകളെല്ലാം അഭ്യസിച്ചു. അപ്പൊ സമൂഹത്തിൽ ആദ്യത്തെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരാണ് ആരായിട്ട് വരുന്നത്? ബ്രാഹ്മണർ, അല്ലെ? അവരെന്ത് ചെയ്തു? അവരെല്ലാം ബുദ്ധിശാലികളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ അവർ സമൂഹത്തിന്റെ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞതല്ലേ, സമൂഹത്തിന്റെ വഴികാട്ടികളാണവർ. അപ്പൊ അവർ ആവശ്യമായിട്ട് ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പ്രധാന ഉപവേദങ്ങളായ ജ്യോതിഷവും അതേപോലെ ആയുർവേദവും അവർ നന്നായിട്ട് പഠിച്ചിരുന്നു. അപ്പൊ ബ്രാഹ്മണരുടെ ഒരു കടമയാണ് ഇതൊക്കെ പഠിച്ച് സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രയോജനം ചെയ്യുന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കുക. അതിനോടൊപ്പം തന്നെയാണ് വേറൊരു ഉപവേദം ആയിട്ടാണ് വരുന്നത് ധനുർവേദം. അതും ബ്രാഹ്മണർ അഭ്യസിച്ചിരുന്നു. അതിൽ പ്രധാനികളായിരുന്നു ദ്രോണാചാര്യരും കൃപാചാര്യരും. ദ്രോണാചാര്യരുടെ സഹോദരിയുടെ ഭർത്താവാണ് ആരെ? കൃപാചാര്യർ, അല്ലെ? രണ്ടുപേരും ഗുരുക്കളുടെ, അതായത് കൗരവരുടെയും പാണ്ഡവരുടെയും ആരായിരുന്നു? ഗുരുക്കന്മാരായിരുന്നു. അപ്പൊ ഇവരെല്ലാം ബ്രാഹ്മണരാണ്. എന്നിട്ടും അവരെന്ത് ചെയ്തു? ധനുർവേദവും കൂടെ പഠിച്ചു. ഇപ്പൊ സാധാരണ ധനുർവേദം ആയുധ വിദ്യയാണ് ധനുർവേദം, അത് പഠിക്കാറില്ല ബ്രാഹ്മണർ. പക്ഷെ ഇവർ രണ്ടുപേരും അതും പഠിച്ചു എന്നാണ്. അപ്പൊ അവരെ പോലുള്ള വിപ്രർ ഈ ജ്ഞാനം അഭ്യസിക്കുകയും ചെയ്തു. അപ്പൊ വിപ്രർ എന്ന് പറയുന്ന ബ്രാഹ്മണരാണ്. വേദജ്ഞാനത്തില് ഉന്നതരായിട്ടുള്ളവരെയാണ് വിപ്രർ എന്ന് വിളിച്ചിരുന്നത്. അവരുടെ ജ്ഞാനം അവർ ധനുർവേദവും ചിലർ പഠിച്ചിരുന്നു. അവരുടെ ജ്ഞാനം ആർക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു? സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് യഥാർത്ഥ രീതിയിൽ അവർ ഉപയോഗിച്ചിരുന്നു. അത് അവരുടെ കർത്തവ്യമായിട്ട് അവർ കണക്കാക്കുകയും ചെയ്തിരുന്നു. ഇനി ബ്രാഹ്മണരും വിപ്രനും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന വിപ്രൻ എന്ന പദം സാരവത്ത ആയതാണ്, അർത്ഥമുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ സമയം വിപ്രരും ബ്രാഹ്മണരും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കർമ്മകാണ്ഡത്തിൽ അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വിദഗ്ധരായവരാണ് വിപ്രർ. ഭൗതിക ജീവിത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സമൂഹത്തിന് അവരിൽ നിന്ന് ലഭിക്കുന്നു. എന്നാൽ അതീന്ദ്രിയതയെ സംബന്ധിച്ച ആത്മജ്ഞാനത്തിൽ നിപുണർ ആയവരാണ് ബ്രാഹ്മണർ. അപ്പൊ ഇവിടെ വ്യത്യാസം എന്താ പറഞ്ഞിരിക്കുന്ന? കർമ്മകാണ്ഡത്തിൽ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വിദഗ്ധരായവരാണ് വിപ്രർ. വേദങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കർമ്മകാണ്ഡമാണ്. അപ്പൊ അതില് ഏതാ വരുന്ന? ഫലം ഇച്ഛിച്ചു കൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതാണ് കർമ്മികൾ അല്ലെങ്കിൽ കർമ്മകാണ്ഡത്തിലുള്ളവരെന്ന് പറയുന്നത്.
അതിൽ വിദഗ്ധരായവരാണ് വിപ്രർ. എന്നാൽ ബ്രാഹ്മണരെന്താണ്? ജ്ഞാനകാന്ഡത്തിൽ ആണ് നിപുണർ അവർ. അപ്പൊ ഒരു വ്യത്യാസം. വിപ്രർ എന്ന് പറയുമ്പോൾ വേദത്തിന്റെ കർമ്മകാന്ഡത്തിലും, എന്നാൽ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ വേദത്തിലെ തന്നെ ഏതാണ് ജ്ഞാനകാന്ഡത്തിലുമാണ് നിപുണരായിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളെ വിദഗ്ധരായ വിപ്ര ഭൗതിക ജീവിത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സമൂഹത്തിന് നൽകുന്നു. എന്നാൽ അതീന്ദ്രിയെ സംബന്ധിച്ച, അതായത് ആധ്യാത്മിക ജ്ഞാനത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ വിദഗ്ധരായിട്ടുള്ളവരാണ് ബ്രാഹ്മണർ. ഈ വിജ്ഞാന ശാഖയെ ജ്ഞാനകാന്ഡം എന്ന് വിളിക്കുന്നു. ഇതിനുപരിയായതാണ് ഉപാസനാകാന്ഡം. അപ്പൊ 3 കാണ്ഡങ്ങളെ കുറിച്ച് പറയുന്നു: കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം. ഉപാസനകാന്ഡത്തിന്റെ പരിപൂർണത വിഷ്ണു ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലാകുന്നു. അപ്രകാരം പരിപൂർണതയിൽ എത്തിച്ചേരുമ്പോൾ ബ്രാഹ്മണരെ വൈഷ്ണവരെന്ന് വിളിക്കുന്നു. അപ്പൊ വിപ്രർ, ബ്രാഹ്മണർ, വൈഷ്ണവർ 3 തലം അല്ലെ. വിപ്രർ ആരാണ്? ഇതിൽ വരുന്നതാണ് കർമ്മകാന്ഡത്തിൽ അല്ലെ, ഫലോദിഷ്ട കർമ്മങ്ങള്. എന്നാൽ ബ്രാഹ്മണർ ഏതാണ്? ആധ്യാത്മിക കാര്യത്തില് അല്ലെ, ജ്ഞാനകാന്ഡത്തിൽ, ആധ്യാത്മിക കാര്യത്തില്. എന്നാൽ വൈഷ്ണവർ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്ന ബ്രാഹ്മണരായിരിക്കും അല്ലെ. ബ്രാഹ്മണരെന്ന് പറയുന്ന ഒരു ഇതാണ് ആശ്രമ ഇതില് വർണ്ണമായിട്ടല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന. ബ്രഹ്മനെ അറിഞ്ഞവർ ബ്രാഹ്മണർ എന്ന് പറയും അല്ലെ. അപ്പൊ ബ്രാഹ്മണിക്കൽ യോഗ്യതകളൊക്കെ ഉണ്ടായിരിക്കണം. അതുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നത്. അല്ലാതെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരെ ബ്രാഹ്മണരെന്ന് കണക്കാക്കത്തില്ല. അവർക്ക് ബ്രാഹ്മണന്റെ ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അതായത് ആധ്യാത്മിക ജ്ഞാനം ഉണ്ടെങ്കിൽ അവരെ ഏത് പേര് വിളിക്കുകയുള്ളൂ? ബ്രാഹ്മണർ എന്ന് വിളിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ വൈഷ്ണവരാരാണ്? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പരിപൂർണമായിട്ടും ഏർപ്പെടുന്നവരാണ് വൈഷ്ണവർ. അപ്പൊ 3 കൂട്ടരെയാണ് ഇവിടെ പറഞ്ഞത്. വിവിധ ആരാധനാ രീതികളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് വിഷ്ണു ആരാധനയാകുന്നു. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യുന്നതിലോ അല്ലെ, പിന്നെ ജ്ഞാനം കൊണ്ട് ഭഗവാനെ നേടാൻ ആഗ്രഹിക്കുന്നതിലോ അല്ലെങ്കിൽ ആ പാത പിന്തുടരുന്നതിനോ മെച്ചം ഏതായിട്ടാണ് വരുന്നത്? വിഷ്ണുവിനെ ആരാധിക്കുന്ന, അതായത് ഭക്തിയുത സേവനത്തില് ഏർപ്പെടുന്നതാണ്. അപ്പൊ 3 കാണ്ഡത്തിൽ വെച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഏതാണ്? ഉപാസനകാന്ഡം. ഭക്തിയുത സേവനത്താൽ ഭഗവാനെ സംതൃപ്തപ്പെടുത്തുന്നതാണ്. ഭക്തിയുത സേവന ശാസ്ത്രമായ ശ്രീമദ് ഭാഗവതം വൈഷ്ണവർക്ക് അത്യധികം പ്രിയപ്പെട്ടതാകുന്നു. കാരണം എന്താണ്? 3 പാതകളിലും വെച്ച് അല്ലെ, കാണ്ഡങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനം ഏതായിട്ടാണ് വരുന്നത്? പ്രേമയുത സേവനത്തിൽ ഏർപ്പെടുന്നതാണ്, ഭക്തിയുത സേവനമാണ്. അതിന് നമുക്ക് വഴികാട്ടിയായിട്ടാണ് ഏത് വരുന്നത്? ശ്രീമദ് ഭാഗവതം. അതുകൊണ്ട് തന്നെ വൈഷ്ണവർക്ക് അത് ഇഷ്ടപ്പെട്ടതുമാകുന്നു. ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ വിശദമാക്കിയിരിക്കുന്നത് പോലെ വേദവിജ്ഞാനത്തിന്റെ പരിപക്വമായ ഫലവും കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം എന്നീ 3 കാണ്ഡങ്ങളെക്കാളും ഉത്കൃഷ്ടമായ ശ്രദ്ധാവിഷയവുമാകുന്നു ശ്രീമദ് ഭാഗവതം. ഇപ്പൊ നമുക്ക് എപ്പോഴും അല്ലെ പഴുത്ത മാങ്ങയാണ് അല്ലെ, ഏറ്റവും പഴുത്ത മാങ്ങയാണ് ഭാഗവതം. അപ്പൊ നമുക്ക് എപ്പോഴും എവിടെ വേണമെങ്കിലും നമുക്കത് അതിന്റെ രസം നുകരാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനത്തതാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന കർമ്മകാന്ഡം ഉദ്ദേശിച്ചുള്ളത് പിന്നെ ഏതാണ്? ജ്ഞാനകാന്ഡം, ജ്ഞാനമാർഗത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നത്. പിന്നെ ഉപാസനാകാന്ഡം, അത് ഭക്തിയുത സേവനം തന്നെയാണ്. അതിൽ നമുക്ക് ഏറ്റവും സഹായകമാകുന്നത് ഏതാണ്? ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ അതൊരു വഴികാട്ടി ആയതുകൊണ്ട് ശ്രീമദ് ഭാഗവതം എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നു, എല്ലാവരെയും നേരായ വഴിക്ക് നയിക്കുന്നു. കർമ്മകാന്ഡത്തിൽ വൈദഗ്ധ്യമുള്ളവരിൽ വെച്ച് ജാതക നിപുണരായ വിപ്രർ നല്ല ജ്യോതിഷികളായിരുന്നു. അപ്പൊ കർമ്മകാന്ഡം എന്തൊക്കെ ചെയ്യും, എങ്ങനെ വരും എന്നൊക്കെ ഉള്ളതാണ് കർമ്മകാന്ഡത്തിൽ പറയുന്നത് അല്ലെ. അപ്പൊ അതിലും മിടുക്കരായവരെന്ത് ചെയ്യുന്നു? ശരിയായിട്ടുള്ള ജാതകം, ഭാവി പറയാനായിട്ട് അവർക്ക് സാധിക്കുന്ന ജ്യോതിഷികളാണ്. അവർക്ക് ജനന സമയത്തെ ലഗ്നം, നമ്മുടെ ജാതകം നോക്കുമ്പോൾ നമുക്കറിയാം ലഗ്നം, അതിന്റെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രഹനിലയുടെ ഗണനങ്ങളാൽ ഒരു നവജാത ശിശുവിന്റെ ഭാവി പ്രവർത്തികൾ പ്രവചിക്കാൻ കഴിയുമായിരുന്നു അല്ലെ. നമ്മളതാണല്ലോ ജാതകത്തിൽ കാണുന്നത് അല്ലെ.
അത്തരം നിപുണരായ ജാതക വിപ്രർ പരീക്ഷിത് മഹാരാജാവിന്റെ ജനന സമയത്ത് സന്നിഹിതരായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാമഹനായ മഹാരാജാവ് യുധിഷ്ഠിരൻ ആ വിപ്രർക്ക് യഥേഷ്ടം സ്വർണവും ഭൂമിയും ഗ്രാമങ്ങളും ധാന്യങ്ങളും ഗോക്കളും ഒക്കെ ഉൾപ്പെടെ ജീവിതത്തിന് ഉതകുന്ന മറ്റ് വിലപ്പെട്ട പാരിതോഷികങ്ങളും നൽകി. ഇപ്പൊ രാജാക്കന്മാർ ധാരാളം ബ്രാഹ്മണർക്ക് പ്രത്യേകിച്ചും നൽകുന്ന ഇപ്പൊ വിപ്രരും ആ സമൂഹത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ സമുദായത്തിൽ പെടുത്തിയാണ് പറയുന്നത്. എല്ലാവർക്കും എന്ത് ചെയ്യുന്ന ധാരാളമായിട്ട് സമ്മാനങ്ങളൊക്കെ നൽകുന്ന ഭൂമി പതിച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പൊ ഭൂമി പതിച്ചു കൊടുത്ത് അതിന്റെ ആദായം എല്ലാം അവർക്കെടുക്കാം, അതിന്റെ ടാക്സ് കൊടുക്കണ്ട. രാജാവിന് അതിൽ നിന്നും വരുമാനത്തിന്റെ ഭാഗമായിട്ട് ടാക്സ് ഒന്നും കൊടുക്കേണ്ടതില്ല. ടാക്സ് ഒഴിവാക്കിയാണ് ഈ ഭൂമിയൊക്കെ പതിച്ചു കൊടുക്കുന്നത്. കാരണം എന്താണ്? സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഈ ബ്രാഹ്മണർ, അല്ലെ? വഴികാട്ടിയായിട്ട് പ്രവർത്തിക്കുന്നവരാണ്, സംസ്കാരം പഠിപ്പിക്കുന്നവരാണ്. അതുകൊണ്ടാണ് വിലപ്പെട്ട പാരിതോഷികങ്ങളൊക്കെ കൊടുക്കുന്നത്. സാമൂഹ്യ ഘടനയിൽ അത്തരം വിപ്ലവർ ആവശ്യമാണ്. മാത്രമല്ല വേദവിധാനത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനനുസരിച്ച് അവരുടെ സുഖകരമായ പരിപാലനം സർക്കാരിന്റെ ചുമതലയുമാണ്. അപ്പം സമൂഹത്തെ നയിക്കേണ്ടവരാണ് ഈ ബ്രാഹ്മണർ എന്നതുകൊണ്ട്, വിപ്രർ ഉൾപ്പെടെയുള്ള ബ്രാഹ്മണർ എന്നതുകൊണ്ട് അവർക്ക് എന്താണ്? അവരുടെ ജീവിതം സുഖകരമായിരിക്കാൻ നോക്കേണ്ടത് ആരുടെ ചുമതലയാണ്? സർക്കാരിന്റെ ചുമതലയാണ്. നമ്മൾ പഠിച്ച് വർണ്ണാശ്രമ ധർമ്മം നിലനിർത്തേണ്ടത് ആരുടെ ചുമതലയാണ്? ചക്രവർത്തിയുടെ, ഭരണകർത്താവിന്റെ ചുമതലയാണ്. അത്തരം നിപുണരായ വിപ്രർക്ക് സർക്കാരിൽ നിന്നും നല്ല രീതിയിൽ അവശ്യ വസ്തുക്കൾ പ്രതിഫലമായി ലഭിക്കുന്നത് കൊണ്ട് സാമാന്യ ജനങ്ങൾക്കായി സൗജന്യ സേവനം അനുഷ്ഠിക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നു. അപ്പൊ സാധാരണ ജനങ്ങളിൽ നിന്ന് പിന്നെ എന്താണ്? ഫീസ് ഒന്നും വാങ്ങാതെ തന്നെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഈ വിപ്രർക്ക് സാധിച്ചിരുന്നു. അപ്പൊ ആർക്കും എന്ത് സഹായവും ചെയ്യാനും അവരുടെ തൊഴിലാണ്, അല്ലെ? കുലത്തൊഴിൽ പോലെ അവരത് ചെയ്തിരുന്നു ശരിയായിട്ടുള്ള രീതിക്ക്. അപ്രകാരം ഈ വേദവിജ്ഞാന ശാഖയുടെ സേവനം എല്ലാവർക്കും തന്നെ ലഭ്യമാവുന്ന വിധത്തിലുള്ളതായിരുന്നു. അപ്പൊ യുധിഷ്ഠിരന്റെ രാജ്യഭരണം എന്ന് പറയുന്നത് ബഹുമാനിക്കേണ്ട വിഭാഗങ്ങളെയൊക്കെ ബഹുമാനിച്ചിരുന്നു എന്നാണ്, അല്ലെ? അത് കാരണം തന്നെ ജനങ്ങൾക്കും എല്ലാവർക്കും സമാധാനവും സംതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോരുത്തരും അവരവരുടെ കർത്തവ്യങ്ങൾ യഥാപോലെ നിറവേറ്റിയിരുന്നു. കാരണം എന്താണ്? അവർക്ക് പൈസക്കൊന്നും ബുദ്ധിമുട്ടില്ലല്ലേ? അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ചെലവൊന്നും അവര് നോക്കേണ്ടതായിട്ടില്ല. അപ്പൊ അവർക്കെല്ലാം നൽകിയിരുന്നു. ആരാണ്? ഭരണകർത്താവ് അറിഞ്ഞു നൽകിയിരുന്നത് കൊണ്ട് നല്ല തരത്തിലുള്ള സേവനം നൽകാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു സമൂഹത്തിന് വേണ്ടിയിട്ട്. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേഷ ലോകേ വിഖ്യാത പരീക്ഷിതിരെ യത് പ്രഭോഃ പൂർവം ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷിഹാം. സയേഷ ലോകേ വിഖ്യാത പരീക്ഷിതിരെ യത് പ്രഭോഃ പൂർവം ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷിഹാം. ഒരാൾ വായിച്ചോളൂ. ഹരേഷ്ണ മാതാജി വായിക്കട്ടെ. വായിച്ചോ. നമോ ഭഗവതേ വാസുദേവായ. സയേഷ ലോകേ വിഖ്യാതഃ പരീക്ഷിതിരി യത് പ്രഭുഃ പൂർവം ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷിഹ. ഹരേഷ്ണ മാതാജി. അതാണ് പദാർത്ഥം. ശിലപ്രഭാതക്ക് ജയസ്നഹ. അദ്ദേഹം ഏഷ ഈ ലോകേ ലോകം വിഖ്യാത വിഖ്യാതൻ പരീക്ഷിക്കുന്നവൻ ഇത് ഇപ്രകാരം ഏത് പ്രഭു അല്ലയോ എന്റെ രാജാവേ പൂർവം മുമ്പ് ദർശിച്ചത് അനുധ്യായൻ സദാ പരിചിന്തിച്ച് പരീക്ഷേത സൂക്ഷ്മ നിരീക്ഷണം നടത്തും നരേഷു ഓരോ മനുഷ്യനിലും ഇവിടെ. അപ്പൊ പരീക്ഷത്ത് എന്താണ്? ഗർഭസ്ഥനായിരുന്നപ്പോ ആരാണ്? ഭഗവാൻ വന്ന പരീക്ഷത്തിന് സംരക്ഷിച്ചു, അല്ലെ? അപ്പൊ കുഞ്ഞായിരുന്നപ്പോ തന്നെ, ഭ്രൂണമായിരുന്നപ്പോ തന്നെ ഭഗവാന് നേരിട്ട് കാണാന് ദർശിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ആ കണ്ട ആള് ഇതാണോ എന്ന് ആരെ കണ്ടാലും നോക്കുന്ന ഒരു സ്വഭാവം, അല്ലെ? അങ്ങനെയാണ് അതിന്റെ പേര് വന്നത്. പരീക്ഷിത്ത്, പരിശോധകൻ എന്ന പേര്. ഞാൻ കണ്ട ആളിതാണോ എന്നുള്ളത്.
വിവർത്തനം ഭാവാത്ത് ശീല പ്രഭാതക്കിന്റെ ജനനത്തിന് മുമ്പ് താൻ ദർശിച്ച ആ വ്യക്തിത്വത്തെ അന്വേഷിച്ച് എല്ലാ മനുഷ്യരെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിൽ വ്യാപൃതനായി തീരുമെന്നതിനാൽ ഈ ശിശു പരീക്ഷിത്ത് അല്ലെങ്കിൽ പരിശോധകൻ എന്ന നാമധേയത്താൽ ലോകത്തിൽ വിഖ്യാതനായി തീരാം. അപ്രകാരം ഇവൻ സദാ അദ്ദേഹത്തെ പരിചിന്തിക്കുന്നവനായി തീരും. അപ്പൊ അതിന്റെ ഫലം എന്താണ്? ഏതു നേരവും ഇതാണോ ഞാൻ കണ്ട ആൾ, അല്ലെ? ആ ആളിനെ എന്ത് ചെയ്യുന്നു? നോക്കി ഓരോരുത്തരിലും പരീക്ഷിച്ച് നോക്കുന്നു, പരിശോധിച്ച് നോക്കി എന്തായി ചേരാം? ആ പേര് വീഴുകയും ചെയ്യും. മാത്രമല്ല ആ ആളിന്റെ ചിന്ത ഏത് സമയം ഉണ്ടായിരിക്കും. അതല്ലേ നമുക്ക് വേണ്ടത്? ആളാരാണ്? ഭഗവാനാണ്, അല്ലെ? അപ്പൊ ഭഗവാന്റെ ചിന്ത പരിചിന്തിക്കുന്നവനായിരിക്കും. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ആളായിട്ട് മാറും. അപ്പൊ ജന്മന തന്നെ ഭഗവാന്റെ ചിന്തകനായിട്ട്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ആളായിട്ട് ആരും മാറി? പരീക്ഷിത്ത് മാറി. ഭാവാർത്ഥം മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ധാരണ പതിയത്തക്ക വിധം ഭാഗ്യവാനായിരുന്നു മഹാരാജാവ് പരീക്ഷിത്ത്. ആകയാൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തനം, അല്ലെ, ചിന്ത സദാ അദ്ദേഹത്തിൽ അന്തർലീനമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ചിന്തയുടെ ഭാഗം തന്നെയാണ് ഭഗവാൻ, അല്ലെ? ഭഗവാൻ അദ്ദേഹത്തിന്റെ ചിന്തയുടെ, നമുക്കങ്ങനെ വരുന്നുണ്ടോ? നമ്മൾ എപ്പോഴെങ്കിലും ഒക്കെ ചിന്തിക്കുന്നേ, അല്ലെ? പക്ഷെ ഇവിടെ പരീക്ഷത്തിന് എപ്പോഴും മനസ്സിൽ ആരെ കുറിച്ചാണ് ചിന്ത? ഭഗവാനെ കുറിച്ചുള്ള ചിന്ത ജന്മനാ തന്നെ കിട്ടിയിരിക്കുകയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ മുദ്രണം എന്ന് വെച്ചാൽ മുദ്ര നമ്മൾ പതിക്കുന്നതല്ലേ, മനസ്സിൽ ആ രൂപം പതിഞ്ഞിരിക്കുന്നത് ഒരിക്കൽ മനസ്സിൽ ദൃഢമായി പതിയാൻ ഇടയായാൽ പിന്നെ ഏത് സാഹചര്യത്തിലായാലും ശരി ഒരുവൻ അദ്ദേഹത്തെ വിസ്മരിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഭഗവാന്റെ ചിത്രം മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞാൽ, ഹൃദയത്തിൽ പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? മറക്കുകയേ ഇല്ല, വിസ്മരിക്കാൻ കഴിയുകയേ ഇല്ല. മാതൃഗർഭത്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ശിശുവായ പരീക്ഷത്ത് താൻ മാതൃഗർഭത്തിൽ ആദ്യം ദർശിച്ച അതേ വ്യക്തിത്വമാണോ എന്നറിയുവാൻ എല്ലാവരെയും സൂക്ഷ്മ പരിശോധന ചെയ്യുന്നത് ശീലമാക്കിയിരുന്നു. അപ്പൊ ഒരു കുഞ്ഞാണല്ലേ, കുഞ്ഞിന്റെ സ്വഭാവം എന്താണ്? ഓരോരുത്തരെയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നു. ഇത് ഞാൻ കണ്ട ആളാണോ എന്നല്ലേ. അപ്പോ അത്തരം സൂക്ഷ്മ പരീക്ഷണത്തിലൂടെ ഭഗവാൻ സദാ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു, അല്ലെ? അപ്പൊ ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും എന്ന് നമ്മൾ ചൊല്ലുണ്ടല്ലേ. അപ്പൊ ഇവിടെ എന്താണ്? പരീക്ഷത്തിന് ഇത് ആരാണ്? ഭഗവാനാണോ? ഇത് ഭഗവാനാണോ എന്നുള്ള ഒരു തോന്നല്. ഞാൻ കണ്ട ആളാണോ, അല്ലെ? ഭഗവാൻ എന്നുള്ള കുഞ്ഞിലെ അറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ കണ്ട ആളാണോ എന്നുള്ള അപ്രകാരം സ്മരണത്തിലൂടെ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് സദാ നിരതനായിരുന്നു. അപ്പൊ ശ്രവണം, കീർത്തനം, സ്മരണം എന്ന് നമ്മൾ പറയുന്നല്ലേ. അപ്പൊ ഇവിടെ ഏത് തന്നെ കിട്ടിയ സ്മരണമാണ് ആദ്യമേ കിട്ടിയിരിക്കുന്നത്. ശ്രമിക്കുന്നതും കീർത്തിക്കുന്നതും എല്ലാം പരീക്ഷത്തിന് ആദ്യമേ കിട്ടിയിരിക്കുന്ന ഏതാണ്? മൂന്നാമത്തെ ഘട്ടത്തിലെത്തിയല്ലേ. ജനിച്ചപ്പോ തന്നെ മൂന്നാമത്തെ ഘട്ടമാണ് കിട്ടിയിരിക്കുന്നത്, സ്മരണ എന്നുള്ള ഘട്ടത്തില് എത്തിച്ചേർന്ന. അപ്പൊ എപ്പോഴും അതിൽ തന്നെ മുഴുകിയിരുന്നു. നിരതനാകുക എന്ന് വെച്ചാൽ മുഴുകിയിരിക്കുക. ശൈശവ ആരംഭത്തിൽ തന്നെ ഭഗവാന്റെ ധാരണ പതിച്ചു നൽകി കഴിഞ്ഞാൽ ഏതൊരു ശിശുവും നമുക്ക് വേണ്ടിയിട്ട് തരുന്ന ഉപദേശമാണ് ശ്രീല പ്രഭുപാദ. കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുതിലെ തന്നെ ഭഗവാന്റെ ഭക്തരാക്കി മാറ്റണം, അല്ലെങ്കിൽ ഭഗവാന്റെ ചിത്രം അവരുടെ മനസ്സിൽ വരച്ചിടണം. ഞാൻ പറഞ്ഞില്ലേ, ബ്ലാങ്ക് സ്ലേറ്റ് ആണ് കുട്ടികളുടെ മനസ്സ് എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഒരു ഒഴിഞ്ഞ സ്ലേറ്റ് ആണ്. അപ്പൊ അവിടെ എന്ത് പതിപ്പിക്കുന്നു അത് പതിയും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു ശിശുവും തീർച്ചയായും പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ മഹാഭഗവത് ഭക്തനായി തീരുമെന്ന് ശ്രീല ജീവഗോസ്വാമിയോട് ഇതിനോടനുബന്ധമായി പ്രസ്താവിക്കുന്നു. അപ്പൊ ജീവഗോസ്വാമി ഷഡ്ഗോസ്വാമിമാരില് ഒരു പ്രമുഖനാണ്, അല്ലെ? അപ്പൊ ജീവഗോസ്വാമി പറയുന്നു, നമ്മൾ ചെറുതിലെ തന്നെ കുട്ടികളുടെ മനസ്സിൽ ഏത് ചിത്രം വരയ്ക്കണം? ഭഗവാന്റെ ചിത്രം പതിക്കണം എന്നാണ്. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാനെ ദർശിക്കാനുള്ള അവസരം ലഭിക്കത്തക്ക വിധം ഭാഗ്യവാനല്ല ഒരാളെങ്കിൽ പോലും അവന്റെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന പക്ഷം അവനെ ഭാഗ്യവാനാക്കി തീർക്കാൻ സാധ്യമാകുന്നു. അപ്പൊ ഈ ചിത്രം നമുക്ക് പറ്റും. കയാതി പ്രഹ്ലാദന് അല്ലെ ഗർഭസ്ഥയായിരുന്നപ്പോ ആരാണ്? നാരദ മഹർഷി കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു, അല്ലെ? അപ്പൊ അങ്ങനെയാണ് ആര് ഭക്തനായിട്ട് മാറിയത്? പ്രഹ്ലാദൻ.
അപ്പൊ അതുകൊണ്ട് പറയുന്നു, ആരെങ്കിലും ഗർഭിണി ആയിരിക്കുമ്പോ അവർക്ക് എന്ത് കൊടുക്കണം, ഇതേപോലെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും അവര് ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ വായിക്കുകയും ശ്രവിക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ്. അപ്പൊ ആ കുട്ടി ആരായിട്ട് മാറും? ഭക്തനായിട്ട് മാറും. നമുക്ക് അതാണ് ഇപ്പോഴത്തെ ഈ കലിയുഗത്തില് നമുക്ക് ഭക്തി ഉണ്ടാക്കാനാണ് പാടല്ലേ. കുട്ടികളൊക്കെ വഴിതെറ്റിപ്പോകുന്ന ഒരു കാലമാണല്ലേ. അപ്പൊ നമ്മള് അറിയുന്നതോ നമ്മളെ ബന്ധുക്കുട്ടികളോ ഒക്കെ ഗർഭിണി ആയിരിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ മനസ്സിൽ ഓർത്ത് വെക്കണം. അവർക്ക് നല്ല ഒരു മാനസിക അവസ്ഥ കൊടുക്കണം. ഇതൊക്കെ കേൾക്കാനും വായിക്കാനും ഒക്കെ ഉള്ള ഒരു സ്ഥിതി ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോ കിട്ടിയില്ലെങ്കിലും ജനിച്ചതിന് ശേഷമെങ്കിലും മാതാപിതാക്കൾ ശ്രദ്ധയോടെ കുട്ടിക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. കുട്ടിയെ അതിലോട്ട് ആകർഷിപ്പിക്കണം. ഇതിനോടനുബന്ധിച്ച് ശ്രീല പ്രഭുപാദർ സ്വന്തം ജീവിതം പറയുകയാണ്. എന്റെ സ്വന്തം ജീവിതത്തിൽ തന്നെ ഒരു പ്രായോഗിക ദൃഷ്ടാന്തമുണ്ട്. അപ്പൊ എന്താണ് അത്? ഈ പറഞ്ഞ തത്വം പ്രയോഗത്തിൽ വന്നിട്ടുണ്ട് ശ്രീല പ്രഭുപാദരുടെ. എങ്ങനെ ശ്രീല പ്രഭുപാദർ ഭക്തനായിട്ട് മാറി എന്നാണ് ഇവിടെ പറയുന്നത്. എന്റെ പിതാവ് ഒരു ശുദ്ധ ഭഗവത് ഭക്തനായിരുന്നു. അതിനാൽ എനിക്ക് 4 or 5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എനിക്കൊരു ജോഡി ശ്രീ രാധാകൃഷ്ണ മൂർത്തികൾ തന്നു. അപ്പൊ രാധാകൃഷ്ണ പ്രതിഷ്ഠയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തല്ല. അപ്പൊ ഇപ്പൊ നമ്മൾ ഗിഫ്റ്റ് ബർത്ത്ഡേക്കൊക്കെ ഇങ്ങനെ ബുക്കുകൾ കൊടുക്കുകയോ കുഞ്ഞുങ്ങൾക്ക് ഭഗവാനെ കുറിച്ചുള്ള ബുക്കുകൾ അവരുടെ പ്രായം അനുസരിച്ച് വായിക്കാനായിട്ട് അത് വാങ്ങിക്കൊടുക്കാം. സാധാരണ അങ്ങനെ കൊടുക്കാം ഗിഫ്റ്റുകൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതേപോലെ മൂർത്തികളെ കൊടുക്കണം, അല്ലെ രാധാകൃഷ്ണ മൂർത്തിയൊക്കെ കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്ന കുട്ടികൾക്ക് വലിയ താല്പര്യമായിരിക്കും അല്ലെ. അപ്പൊ ആ ഗിഫ്റ്റ് കിട്ടുമ്പോ അവരത് ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിലൊരു താല്പര്യം കാണിക്കും. അപ്പൊ അവര് അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം പൂജിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഇവിടെ ഈ കുട്ടിയുടെ ഞാൻ സഹോദരിയോടൊപ്പം കളിയായ രീതിയിൽ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് പതിവാക്കിയിരുന്നു. അപ്പൊ ശ്രീല പ്രഭുപാദർ എന്ത് ചെയ്ത് സഹോദരിയോടൊപ്പം കളി രൂപത്തിൽ ഈ വിഗ്രഹങ്ങളെ ആരാധിച്ചു എന്നാണ്. മാത്രവുമല്ല അടുത്തുള്ള രാധാകൃഷ്ണ ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങളെ അനുകരിക്കുന്നത് ഞാൻ പതിവാക്കിയിരുന്നു. സമീപത്തുള്ള ഈ ക്ഷേത്രം സ്ഥിരമായി സന്ദർശിക്കുകയും അവിടെ നിർവഹിച്ചിരുന്ന അനുഷ്ഠാനങ്ങളെല്ലാം എന്റെ കളിക്കുന്ന വിഗ്രഹങ്ങളിൽ അനുകരിക്കുകയും ചെയ്യുന്നത് വഴി ഭഗവാനോട് ഒരു സ്വാഭാവികമായ ഇഷ്ടം എന്നിൽ വളർന്നു. അപ്പൊ പിതാവ് കൊടുത്ത ഗിഫ്റ്റ് അതിനെന്താണ് ശരിയായിട്ടുള്ള ഒരു ഉപകരണമാക്കി മാറ്റിയിട്ട് എന്ത് ചെയ്ത് പൂജകളൊക്കെ നടത്തി ക്ഷേത്രത്തിൽ എന്തൊക്കെ പൂജ ചെയ്യുന്നു അതൊക്കെ സഹോദരിയുമായിട്ട് ചേർന്ന് നടത്തി. അപ്പൊ എന്താണ് അറിയാതെ തന്നെ ഭഗവാനോട് ഒരു ആകർഷണം തോന്നി എന്നാണ്. എന്റെ പിതാവ് എന്റെ സ്ഥാനത്തിന് അനുയോജ്യമായ എല്ലാ അനുഷ്ഠാനങ്ങളും ആചരിക്കുന്നത് പതിവായിരുന്നു. എന്നുവെച്ചാൽ ഉത്സവങ്ങളെല്ലാം ആഘോഷിക്കുമായിരുന്നു. പിന്നീട് ഈ പ്രവർത്തനങ്ങളൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ എത്തിയപ്പോൾ സംസർഗം നിമിത്തം താൽക്കാലികമായി നിർത്തപ്പെടുകയും അപ്രകാരം ഞാൻ പൂർണ്ണമായും ആ ശീലങ്ങളിൽ നിന്ന് അകലാൻ ഇടയാകുകയും ചെയ്തു. അപ്പൊ ചെറുതിലെ ചെയ്തിരുന്നതാണ്. പക്ഷെ കോളേജൊക്കെ വന്നപ്പോ സിറ്റുവേഷനൊക്കെ മാറി. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റിയില്ല, കുഞ്ഞുനാള് ചെയ്തിരുന്ന ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും മനസ്സിലിങ്ങനെ ഒന്ന് വിത്ത് പാകിക്കഴിഞ്ഞാൽ അത് എപ്പോഴെങ്കിലും എന്ത് ചെയ്യും, മുളച്ച് വളർന്നു വരും അല്ലേ. അതാണ് ശ്രീല പ്രഭുപാദരുടെ യുവാവായി കഴിഞ്ഞപ്പോഴ് അത് കഴിഞ്ഞ് അടുത്ത ഘട്ടം വന്നപ്പോ ഗുരുവിനെ കണ്ടത് മുതൽ അദ്ദേഹത്തില് മാറ്റം വന്നത്. എന്നാൽ യൗവനത്തിൽ എന്റെ ആത്മീയ ഗുരുവായ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമികളെ അവർകളെ കണ്ടുമുട്ടിയപ്പോൾ വീണ്ടും ഞാൻ പഴയ ശീലം പുനർജീവിപ്പിച്ചു. അപ്പൊ കുട്ടിക്കാലത്ത് കളിക്കാൻ ഉപയോഗിച്ചിരുന്ന അതേ വിഗ്രഹങ്ങൾ തന്നെ ഉചിതമായ നിയമങ്ങളോടെ, മറ്റൊരു കളിയായിരുന്നു അല്ലെ, ഇപ്പൊ അതെന്താണ് ശരിയായിട്ടുള്ള ആചാരാനുഷ്ഠാനം അനുസരിച്ച് എന്തായിട്ട് മാറി, എന്റെ ആരാധനാമൂർത്തികളായി മാറി. ഞാൻ കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നത് വരെ ഇത് തുടർന്നു പോന്നു. അപ്പൊ അടുത്ത് വാനപ്രസ്ഥം സ്വീകരിക്കുന്നത് വരെ ഇത് ചെയ്തിരുന്നു. അപ്പൊ ചെറുതിലെ കിട്ടിയ ഗിഫ്റ്റ് തന്നെ ആരാധനാമൂർത്തിയായിട്ട് ശരിയായ രീതിക്ക് അതിനെ പൂജിച്ചു. ഞാൻ മഹാമനസ്കനായ എന്റെ പിതാവ് ഏർപ്പെടുത്തി തന്ന ആ ആദ്യ ധാരണയിൽ ഞാൻ സന്തുഷ്ടനാണ്. അപ്പൊ വിത്ത് പാകിയത് ആരാണ്? പിതാവാണ് അല്ലെ.
മനസ്സിൽ. അപ്പൊ നമ്മളും അതുപോലെയൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. അതാണ് പിൽക്കാലത്ത് ദിവ്യപൂജ്യനായ എന്റെ ആത്മീയ ഗുരുവിനാൽ ക്രമവത്കരിക്കപ്പെട്ട ഭക്തിയുത സേവനമായി വികസിക്കപ്പെട്ടത്. അപ്പൊ ചെറുതിലെ കളിയായിട്ട് ചെയ്തത് പിന്നീടാണ് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനമായിട്ട് മാറി. അത്തരം ദൈവിക ബന്ധത്തിന്റെ ധാരണകൾ നിശ്ചയമായി കൗമാരം മുതൽക്ക് തന്നെ സമ്പുഷ്ടമാക്കേണ്ടതാണെന്നും അല്ലാത്ത പക്ഷം മറ്റു ജീവരാശികളെ പോലെ താൽക്കാലികമെങ്കിലും വളരെ അമൂല്യമായ മനുഷ്യജന്മത്താലുള്ള പ്രയോജനം ഒരാൾ നഷ്ടപ്പെടുത്തുകയാണെന്നും പ്രഹ്ലാദ് മഹാരാജാവ് ഉപദേശിച്ചിരിക്കുന്നു. നവയുഗ സേവനങ്ങളെ കുറിച്ച് അതാണ് അസുര കൂട്ടുകാർക്കെല്ലാം പറഞ്ഞു കൊടുത്തപ്പോ പറഞ്ഞതാണ് ഈ 84 ലക്ഷം ജനനങ്ങളില് മനുഷ്യജന്മമാണ് ഏറ്റവും പ്രധാനം. അത് താൽക്കാലികമാണ് അല്ലെ. നമുക്ക് മാക്സിമം 100 വയസ്സ് വരെ ഉള്ളു. ബ്രഹ്മാവിന്റെ ആയുസ്സുമായിട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ അംശം മാത്രമേ വരുന്നുള്ളൂ നമ്മുടെ ജീവിത ദൈർഘ്യം. പക്ഷെ അതെന്താണ്? അമൂല്യമായതാണ്. ആ അമൂല്യമായിട്ടുള്ള ഈ മനുഷ്യജന്മം ശരിയായിട്ട് പ്രയോജനപ്പെടുത്തി ഈ നമ്മൾ ഭൗതികമായിട്ടുള്ള ജനന മരണങ്ങളിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചനം നേടി ഭഗവാനിലെത്താനായിട്ട് നമ്മൾ എല്ലാവരും ശ്രമിക്കണം എന്ന് പ്രഹ്ലാദ മഹാരാജാവ് ഉപദേശിച്ചു. അപ്പൊ നമുക്കും ഒരു ഉപദേശമാണ് പ്രഹ്ലാദ് മഹാരാജാവ് തന്നിരിക്കുന്നത്. വംശകൽപ്പനരൂപസ്യ കൃപാ സിന്ധുഭേവജ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തജനേ ശീല